മാസ്റ്റർ മാത്തമാറ്റിക്സ് മലയാളം ഓക്കെ അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ബേസിക് കാര്യങ്ങൾ എന്ന് വെച്ചാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് എന്നും എന്നും ഉപകാരപ്പെടുന്ന കാര്യങ്ങളും കൂടിയാണ് ഓക്കെ ഇത് 8th മുതൽ പഠിക്കുന്ന കാര്യങ്ങളാണ് 8th മുതൽ നമ്മൾ ഇത് പഠിച്ചു തുടങ്ങും പിന്നെ അതിന് അങ്ങോട്ട് ഏത് ഹയർ ക്ലാസ്സിൽ പോയാലും ഇതിന്റെ അപ്ലിക്കേഷൻ അവൈലബിൾ ആണ് ചിലവിടെ നമുക്ക് മിസ്റ്റേക്ക് പറ്റുന്നതും അതുപോലെ തന്നെ മാർക്ക് കുറഞ്ഞു പോകുന്നതും ഈ പോസിറ്റീവ് നെഗറ്റീവ് നമ്പേഴ്സിന്റെ കേസിലാണ് ഓക്കെ അപ്പൊ പോസിറ്റീവ് നെഗറ്റീവ് നമ്പേഴ്സ് സിമ്പിൾ ആയിട്ട് പഠിച്ചു വെക്കാൻ പറ്റും ഓക്കെ നമുക്ക് നോക്കാം പോസിറ്റീവ് നമ്മൾ പ്രത്യേകമായിട്ട് സൈന് യൂസ് ചെയ്യാറില്ല പോസിറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയും നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് എഴുതുക ഓക്കെ നമ്പർ ലൈനില് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അതായത് പോസിറ്റീവിന്റെ അഡീഷനും മൾട്ടിപ്ലിക്കേഷനും വരുമ്പോൾ എങ്ങനെയാണ് അതാണ് മെയിൻ ആയിട്ടുള്ളത് പോസിറ്റീവിന്റെ അഡീഷൻ മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ അതായത് പോസിറ്റീവ് നെഗറ്റീവ് നമ്പേഴ്സിന്റെ അഡീഷൻ മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ എല്ലാം ഉണ്ട് നമ്മൾ ആദ്യം അഡീഷൻ നോക്കാം ഓക്കെ അഡീഷൻ അല്ല നമ്മളിപ്പോ ഒരു നമ്പർ ലൈൻ എടുത്തിട്ടുണ്ട് നമ്പർ ലൈൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മിഡിലിൽ സീറോ ആയിരിക്കും റൈറ്റ് സൈഡിലുള്ള എല്ലാ പോസിറ്റീവ് നമ്പേഴ്സും ഇതെല്ലാം എന്താണ് പോസിറ്റീവ് നമ്പേഴ്സ് ആണ് അല്ലെ ഇതെല്ലാം എന്താണ് നെഗറ്റീവ് നമ്പേഴ്സ് ആണ് ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം ഓക്കെ അപ്പൊ ഞാൻ ഇപ്പൊ ഒരു നമ്പർ എടുക്കുകയാണ് ഓക്കെ 3+2 എന്ന് എടുത്തു ഓക്കെ നമ്പർ നമ്പർ ലൈനെ ബേസ് ചെയ്തുകൊണ്ട് ആദ്യം പറയാം എന്നിട്ട് ബാക്കി പറയാം 3+2 എന്ന് എടുത്തു അപ്പൊ ഇവിടുത്തെ 3 എന്താണ് ഇവിടെയാണ് അല്ലെ 3 വരുന്നത് സോ 3+2 എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് രണ്ട് സ്റ്റെപ്പ് മുന്നോട്ടേക്ക് അല്ലെ അപ്പൊ എന്താ 3+1 എന്ന് പറയുമ്പോൾ എന്തായി 4 ആയി 4+1 എന്ന് പറയുമ്പോൾ എന്തായി 5 ആയി അപ്പൊ എന്താണ് 3+2 എന്ന് പറയുമ്പോൾ എത്രയാണ് നമുക്ക് ആൻസർ കിട്ടുന്നത് 5 ആണ് ആൻസർ കിട്ടുന്നത് അല്ലെ അതേസമയം ഞാന് ഇപ്പൊ നോക്കുകയാണ് -3+2 പറഞ്ഞുകഴിയുമ്പോ നമ്മൾ എന്താ ചെയ്യാം -3 കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് ഓക്കെ അങ്ങനെയല്ലേ പറയാം അപ്പൊ -3 എവിടെയാ ഇവിടെയാണ് ഈ -3 ഓക്കെ ഈ -3 കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് സ്റ്റെപ്പ് എന്ന് പറയുമ്പോ എങ്ങനെയും ഒരു സ്റ്റെപ്പ് വയ്ക്കുമ്പോ ഇവിടെ 1 ആഡ് ചെയ്യുമ്പോ -2 ലേക്ക് പോയി വീണ്ടും 1 ആഡ് ചെയ്യുമ്പോ എന്തായി -1 ലേക്ക് പോയി അപ്പൊ 3+2 എന്ന് പറയുമ്പോ എന്താ വരുന്നത് -1 ആണ് വരുന്നത് ഓക്കെ ഇവിടെ നമ്മൾ നോക്കൂ 3+2 രണ്ട് പോസിറ്റീവ് സംഖ്യയാണ് ഓക്കെ അത് ചിഹ്നം ഇല്ല എന്ന് വെച്ചാൽ പോസിറ്റീവ് സോ രണ്ട് പോസിറ്റീവ് സംഖ്യകൾ തമ്മിൽ നമ്മൾ ആഡ് ചെയ്ത സമയത്ത് എന്താ കിട്ടിയത് ഇവിടുത്തെ ആൻസർ 5 ആണ് കിട്ടിയത് പക്ഷേ ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവ് ഓക്കെ -3 എന്ന് പറയുന്ന നെഗറ്റീവും ഒരു 2 എന്ന് പറഞ്ഞ പോസിറ്റീവ് നമ്പറും കൂടെ ആഡ് ചെയ്തപ്പോ -3+2 എന്താ കിട്ടിയത് -1 ആണ് വന്നത് അപ്പൊ വ്യത്യാസം നോക്കിക്കൂടു അതായത് രണ്ട് പോസിറ്റീവ് സംഖ്യകൾ തമ്മിൽ കൂട്ടിയപ്പോ കറക്റ്റ് ആയി നമ്മൾ കൂട്ടിയിട്ട് 5 എഴുതി ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും തമ്മിൽ കൂട്ടിയപ്പോ എന്താ കിട്ടിയത് മൈനസ് ആണ് കിട്ടിയത് അപ്പൊ എന്താണിത് നോക്കൂ 3 ഉം 2 ഉം തമ്മിൽ എന്താ കണക്ഷൻ ഇവിടെ ആൻസർ എന്താ കിട്ടിയത് 1 ആണ് കിട്ടിയത് അപ്പൊ അവിടെ എന്താ ചെയ്തിരിക്കുന്നത് 3-2 ആണ് ചെയ്തിരിക്കുന്നത് 3-2 ആണ് ചെയ്തിരിക്കുന്നത് പക്ഷേ സൈൻ എന്ത് വന്നു മൈനസ് വന്നു അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത് അതായത് ഒരു പോസിറ്റീവ് സംഖ്യയും ഒരു നെഗറ്റീവ് സംഖ്യയും തമ്മിൽ ആഡ് ചെയ്യുന്ന സമയത്ത് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക അതുപോലെ വലുതിന്റെ ചിഹ്നം എന്താണ് അത് എടുത്തിടുക അതാണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ ഒന്നുകൂടെ ചെയ്യാം നെക്സ്റ്റ് നോക്കുള്ളൂ -1+2 ചെയ്തു -1+2 അപ്പൊ നോക്കിക്കോളൂ -1 എന്ന് രണ്ട് സ്റ്റെപ്പ് കൂട്ടണം അല്ലെ -1 എന്താണ് 2 കൂട്ടണം സോ -1 രണ്ട് കൂട്ടവരും ഇതാണ് -1 അല്ലെ ഇവിടെയാണ് -1 വരുന്നത് ഓക്കെ ഇതിന്റെ കൂടെ രണ്ട് സ്റ്റെപ്പ് കൂടണം പറയുമ്പോ എന്താ 1 ഒരു സ്റ്റെപ്പ് കൂട്ടുമ്പോ എന്തായി 0 ആയി ദെൻ വീണ്ടും ഒരു സ്റ്റെപ്പ് കൂട്ടും എന്ന് പറയുമ്പോ എന്തായി ആൻസർ 1 ആണ് അപ്പൊ നോക്കൂ -1+2 പറയുമ്പോ ആൻസർ എന്താ വന്നത് 1 ആണ് വന്നത് അപ്പൊ നമ്മൾ ഇവിടെ എന്ത് ചെയ്തു 1 എഴുതി അപ്പൊ നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ -1 രണ്ട് ആഡ് ചെയ്തു -1 രണ്ട് ആഡ് ചെയ്തു അപ്പൊ നമുക്ക് എത്ര കിട്ടി 1 ആണ് കിട്ടിയത് അപ്പൊ അതെങ്ങനെയാണ് അപ്പൊ നോക്കൂ ഈ രണ്ട് സംഖ്യകളിലും ഏതാണ് വലിയ സംഖ്യ ഏതാ വലിയ സംഖ്യ 2 ആണ് അല്ലെ അപ്പൊ 2 നിന്ന് നമ്മൾ എന്ത് ചെയ്തു 1 കുറച്ചു അപ്പൊ ഇവിടുത്തെ സിമ്പൽ എന്താ നോക്കൂ വെറും 1 അതായത് പോസിറ്റീവ് ആണ് അപ്പൊ ഇതിന്റെ സിമ്പൽ എന്താണ് പോസിറ്റീവ് ആണ് അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക ഒരു പോസിറ്റീവ് സംഖ്യയും ഒരു നെഗറ്റീവ് സംഖ്യയും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ അതായത് ഒരു പോസിറ്റീവ് സംഖ്യയും ഒരു നെഗറ്റീവ് സംഖ്യയും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ എന്താ വരിക വലുതിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ച്
വലിയ സംഖ്യയുടെ ചിഹ്നം ഇടുക ഓക്കേ സോ ക്ലിയർ ഓക്കേ അതായത് രണ്ട് ഒരു പോസിറ്റീവ് സംഖ്യയും ഒരു നെഗറ്റീവ് സംഖ്യയും കൂട ആഡ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങൾ ഇത് വലുതെന്ന് ചെറുത് കുറയ്ക്കുക ഓക്കേ ഇവിടെ ഇപ്പോ ഞാൻ ഒരു ക്വസ്റ്റ്യൻ തരാണ് -5 + 2 എന്ന് ചെയ്തു ഇതില ഒന്ന് ശ്രദ്ധിക്കണ്ട 5 ഉം 2 ആണ് ഇതില വലിയ സംഖ്യ എന്താണ് 5 ആണ് ല്ലേ 5 ന്ന് 2 കുറച്ചു ആൻസർ ദാ 3 പിന്നെയാണ് നോക്കേണ്ടത് എന്താണ് വലുതിന്റെ ചിഹ്നം എത്രയാണ് ഇവിടെ മൈനസ് ആണ് വലുതിന്റെ ചിഹ്നം അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം മൈനസ് ഇട്ട് കൊടുക്കാം ഓക്കെ അതേസമയം ഞാൻ ഇവിടെ തരാണ് -3 + 5 കൊടുത്തു -3 + 5 ഒന്നും നോക്കണ്ട വലുത് നമ്മൾ ചെറുത് കുറയ്ക്കുക ഓക്കെ 5 ഉം 3 എന്നല്ല വലുതിന് ചെറുത് കുറയ്ക്കുമ്പോൾ എന്താ 2 ആണ് ആൻസർ കിട്ടുന്നത് ഓക്കെ പക്ഷേ വലിയ സംഖ്യയുടെ ചിഹ്നം ഇവിടെ എത്രയാണ് നോക്കൂ പ്ലസ് ആണ് അപ്പൊ പിന്നെ എന്താണ് പ്ലസ് തന്നെയാണ് പ്ലസിന് ചിഹ്നം ഇടേണ്ട ആവശ്യമില്ല ഓക്കെ അപ്പൊ ഒരു പോസിറ്റീവ് സംഖ്യയും ഒരു നെഗറ്റീവ് സംഖ്യയും കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക വലുതിന്റെ ചിഹ്നം എടുത്തിടുക ഇതാണ് മെയിൻ ആയിട്ട് എല്ലാവരും മിസ്റ്റേക്ക് പറ്റിക്കുന്ന ഒരു കാര്യം ഓക്കെ നെക്സ്റ്റ് ഞാൻ പറയാം ഇനി രണ്ടും ഒരേ സംഖ്യയാണെങ്കിൽ അതായത് രണ്ടും ഒരേ സംഖ്യയാണെങ്കിൽ അതായത് പോസിറ്റീവ് പോസിറ്റീവ് തമ്മിൽ കൂട്ടുമ്പോൾ എന്ത് കിട്ടും നെഗറ്റീവ് നെഗറ്റീവ് തമ്മിൽ കൂട്ടുമ്പോൾ എന്ത് കിട്ടും അതാണ് ഞാൻ പറയാം ഓക്കെ രണ്ട് പോസിറ്റീവ് സംഖ്യസ് എടുക്കാണ് ഇവിടെ ഞാൻ എടുക്കുന്നു പോസിറ്റീവ് മാത്രം പറയണം ഓക്കെ പോസിറ്റീവ് രണ്ട് 2 + 3 എടുത്തു എന്താണ് 2 + 3 2 + 3 പറയുമ്പോൾ 5 തന്നെയാണ് 2 ഇന്ന് 3 സ്റ്റെപ്പ് അതായത് 1 2 3 അപ്പൊ എന്താണ് 5 ആണ് ഓക്കെ 2 + 3 എന്താ 5 ഇനി 1 + 3 എത്ര ആൻസർ 1 ന്ന് 3 സ്റ്റെപ്സ് അല്ലേ 1 ന്ന് 2 2 ന്ന് 3 3 ന്ന് 4 അപ്പൊ എത്രയായി 4 കിട്ടി ഓക്കെ ദെൻ 0 + 4 ചെയ്യുന്നു 0 ന്ന് 4 പറയുമ്പോ എന്താണ് 0 ന്ന് 4 അതായത് നമുക്ക് ഈ നമ്പർ ലൈനിന്റെ ആവശ്യമൊന്നുമില്ല പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ടാണ് ഞാൻ ഈ നമ്പർ ലൈൻ യൂസ് ചെയ്യുന്നത് ഓക്കെ സോ ഇവിടെ 0 ന്ന് 4 പറയുമ്പോ എന്താണ് 1 2 3 4 അപ്പൊ ആൻസർ 4 ആണ് അപ്പൊ നിങ്ങൾ നോക്ക് പോസിറ്റീവ് നമ്പേഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ എന്ത് തന്നെയാണ് പോസിറ്റീവ് നമ്പേഴ്സ് തന്നെയാണ് പോസിറ്റീവ് നമ്പേഴ്സ് ആഡ് ചെയ്യുന്ന പോസിറ്റീവ് നമ്പേഴ്സ് തന്നെയാണ് ഇനി രണ്ട് നെഗറ്റീവ് നമ്പേഴ്സ് ആണെങ്കിൽ എന്താ ചെയ്യാം രണ്ട് നെഗറ്റീവ് നമ്പേഴ്സിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഞാനിപ്പോ പറയുന്നത് അതായത് നമ്പർ ലൈൻ ചെറുതായതുകൊണ്ടാണ് ഞാൻ ചെറിയ സംഖ്യാസ് എടുക്കുന്നത് ഓക്കെ നോക്കൂ -5 + -2 -5 + -2 -5 + -2 എന്ന് പറയുമ്പോ -5 എവിടെയാ ഉള്ളത് നോക്കൂ ഇവിടെയാണ് ഈ -5 ഉള്ളത് അല്ലെ അതിൽ നിന്ന് എന്താണ് +-2 ആണ് +-2 ആണ് അപ്പൊ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പുറകോട്ടാണ് എടുക്കേണ്ടത് +-2 പറഞ്ഞാൽ -2 എന്ന് പറയാം പുറകിലേക്ക് അതായത് മൈനസിന്റെ കൂടെ വീണ്ടും പുറകിലേക്ക് നെഗറ്റീവ് ആണ് അവിടെ മൈനസ് അതായത് ഇവിടെ നിന്ന് -6 - 7 അപ്പൊ ഇവിടെ ആൻസർ എന്താ -7 ആണ് ഓക്കെ കുറയ്ക്കുക എന്ന് പറയുമ്പോ നമ്മൾ എന്താ ചെയ്താ പുറകിലോട്ടും കൂട്ടുക എന്ന് പറയുമ്പോ ഫോർവേഡും അല്ലെ ബാക്ക്വേർഡും ഫോർവേഡും നമ്മൾ ആഡ് ചെയ്യുക എന്ന് പറയുമ്പോ എന്താ ചെയ്യും മുന്നിലേക്ക് കൂട്ടും ഓക്കെ കുറയ്ക്കുക പറയുമ്പോ പിന്നിലേക്ക് ബാക്ക്വേർഡ് ആണ് വരിക ഓക്കെ അപ്പൊ ഇവിടെ നോക്കൂ -5 + -2 അപ്പൊ ഇവിടെ എന്താ വരിക -2 ആണ് കൂട്ടേണ്ട രണ്ട് സ്റ്റെപ്പ് പുറകിലോട്ടാണ് അപ്പൊ എന്താ -5 എന്ന് പറയുമ്പോ -5 - 6 - 7 അപ്പൊ ഇവിടെ നോക്കിക്കോളാം അടുത്തൊരു കേസ് കൂടെ പറയാം ഞാന് -3 + -2 അപ്പൊ നോക്കൂ -3 എവിടെയാ ഇവിടെയാണ് -3 അതൊന്ന് പുറകിലോട്ട് രണ്ട് സ്റ്റെപ്പ് പറയുമ്പോ 4 ആയി 5 ആയി അപ്പൊ ആൻസർ എന്താ വരിക -5 ആണ് അപ്പൊ നമ്മൾ നോക്കിക്കോളൂ രണ്ട് നെഗറ്റീവ് സംഖ്യകൾ തമ്മിൽ കൂട്ടിയാൽ രണ്ട് നെഗറ്റീവ് സംഖ്യകൾ തമ്മിൽ കൂട്ടിയ ആൻസർ എന്ത് തന്നെയാണ് നെഗറ്റീവ് ആണ് അപ്പൊ എന്താ ചെയ്യാം സംഖ്യകൾ തമ്മിൽ കൂട്ടുക എന്നിട്ട് നെഗറ്റീവ് സംഖ്യ ഓക്കെ അപ്പൊ ഇതിലെ മൂന്നെണ്ണമാണ് നമുക്ക് പഠിക്കാനുള്ളത് അഡീഷനിൽ ഓക്കെ അതായത് ഒന്ന് നമ്മൾ പഠിച്ചു പോസിറ്റീവ് + നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഖ്യയിൽ നിന്ന് ചെറുത് കുറയ്ക്കുക എന്നിട്ട് വലുതിന്റെ സംഖ്യ ചിഹ്നമിടുക വലിയ സംഖ്യയിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് വലുതിന്റെ ചിഹ്നമിടുക ഇതാണ് മെയിൻ ആയിട്ടുള്ളത് പിന്നെ അടുത്ത പഠിക്കാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് + പോസിറ്റീവ് രണ്ട് പോസിറ്റീവ് നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ആൻസർ വരിക പോസിറ്റീവ് തന്നെയാണ് അതുപോലെ രണ്ട് നെഗറ്റീവ് നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവ് ആണ് വരിക ഇതാണ് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട അഡിഷന്റെ കേസിൽ ഓക്കെ അപ്പൊ പോസിറ്റീവ് + പോസിറ്റീവ് എന്നാണ് പോസിറ്റീവ് തന്നെയാണ്
positive plus negative എന്നാണ് വലുത് എന്ന് ചേർത്ത് കുറച്ച് വലുതിന്റെ ചിഹ്നം ഇടാം ദെൻ തേർഡ് വൺ എന്താണ് നെഗറ്റീവ് പ്ലസ് നെഗറ്റീവ് എന്നാണ് നെഗറ്റീവ് തന്നെ അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം ഉള്ളൂ ഈ ഒരു കാര്യം മാത്രമാണ് ശ്രദ്ധിക്കുക ഓക്കേ ഇതാണ് എല്ലാവരും തെറ്റിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഓക്കേ ഇനി നമുക്ക് നെക്സ്റ്റ് മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും എന്താ അത് വളരെ സിമ്പിൾ ആണ് അത് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഓർത്തേക്കാൻ പറ്റും നമുക്ക് നോക്കാം ഈ പോസിറ്റീവും ഡിവിഷനും വളരെ സിമ്പിൾ ആണ് നമ്മൾ ആ ഫോർമുലാസ് അങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പറ്റും അഡിഷന്റെ അവിടെ മാത്രമേ ഉള്ളൂ പ്രോബ്ലംസ് ഉള്ളൂ നോക്കിക്കോളൂ പോസിറ്റീവ് 3 ഇൻടു പോസിറ്റീവ് 3 ഇൻടു 2 എന്താണ് 6 ആണ് രണ്ട് പോസിറ്റീവ് നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ പോസിറ്റീവ് ആണ് കിട്ടുക ദെൻ പ്ലസ് 5 ഇൻടു മൈനസ് 2 അവിടെയാണ് സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്ലൈ 5 ഇൻടു 2 എന്താണ് 10 ആണ് പോസിറ്റീവ് ഇൻടു നെഗറ്റീവ് വരുന്ന സമയത്ത് ഇവിടെ നെഗറ്റീവ് ആണ് യൂസ് ചെയ്യുക പോസിറ്റീവ് ഇൻടു നെഗറ്റീവ് എന്താണ് നെഗറ്റീവ് നെഗറ്റീവ് 6 ഇൻടു നെഗറ്റീവ് 6 ഇൻടു 6 36 ആണ് നെഗറ്റീവ് ഇൻടു നെഗറ്റീവ് എന്താണ് പോസിറ്റീവ് ആണ് അതായത് രണ്ട് സംഖ്യകൾ ഇങ്ങനെ ഇട്ടേ അതിനെ ഒന്ന് തിരിച്ചിട്ടാൽ മതി ഓക്കേ അതായത് രണ്ട് സംഖ്യകൾ ഇങ്ങനെയാണ് നെഗറ്റീവ് ആണെങ്കിൽ ഒരു സംഖ്യ ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് നെഗറ്റീവ് സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താ പോസിറ്റീവ് ആണ് കിട്ടുക അപ്പൊ ഇവിടെ എന്താ 3 ഇൻറ്റു 5 15 ആണ് അപ്പൊ ആൻസർ എന്തായി പോസിറ്റീവ് കിട്ടി അപ്പൊ നമ്മൾ എന്താ പഠിച്ചത് അതായത് മൂന്ന് കാര്യങ്ങൾ പഠിച്ചു ഒന്ന് പോസിറ്റീവ് ഇൻറ്റു പോസിറ്റീവ് ഈക്വൽ ടു പോസിറ്റീവ് പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് ഈക്വൽ ടു നെഗറ്റീവ് നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് ഈക്വൽ ടു പോസിറ്റീവ് ഓക്കെ രണ്ടും ഒരേ സംഖ്യ അതായത് ഒരേ ചിഹ്നം രണ്ടും ഒരേ ചിഹ്നം ആണെങ്കിൽ എന്താണ് പോസിറ്റീവ് ആണ് ഓക്കെ നെഗറ്റീവ് രണ്ട് പോസിറ്റീവ് നമ്പേഴ്സ് ആണെങ്കിലും രണ്ട് നെഗറ്റീവ് നമ്പേഴ്സ് ആണെങ്കിൽ ആൻസർ എന്തായിരിക്കും പോസിറ്റീവ് ആയിരിക്കും ഓക്കെ അതേസമയം ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ് വരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക നെഗറ്റീവ് എന്നുള്ളത് കിട്ടുക ഇതാണ് വരുന്നത് അതേപോലെ തന്നെ ഡിവിഷനിലും വളരെ വ്യത്യാസമൊന്നുമില്ല സെയിം തന്നെയാണ് എന്താണ് പോസിറ്റീവ് ഡിവൈഡഡ് ബൈ പോസിറ്റീവ് എന്ത് തന്നെയാണ് പോസിറ്റീവ് തന്നെ ഇത് തന്നെയാണ് സെയിം ഓക്കെ പോസിറ്റീവ് ഡിവൈഡഡ് ബൈ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ മാത്രമാണ് അവിടെ എന്ത് വരുന്നത് നെഗറ്റീവ് ആയിട്ട് വരുന്നത് ദെൻ നെക്സ്റ്റ് വളരെ ഈസി ആണ് നെഗറ്റീവ് ഡിവൈഡഡ് ബൈ നെഗറ്റീവ് എന്ത് തന്നെയാണ് പോസിറ്റീവ് ആണ് അപ്പോ ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും വളരെ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് വരുമ്പോൾ നെഗറ്റീവ് അതേ തന്നെ സെയിം തന്നെയാണ് ഇവിടെയും വരുന്നത് പോസിറ്റീവ് ഡിവൈഡഡ് ബൈ നെഗറ്റീവ് നെഗറ്റീവ് തന്നെയാണ് മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും വലിയ വ്യത്യാസമില്ല പക്ഷെ അഡീഷന്റെ കേസിൽ മാത്രമാണ് വ്യത്യാസമുള്ളൂ അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം അഡീഷൻ പ്രത്യേകം ശ്രദ്ധിക്കണം പോസിറ്റീവ് പ്ലസ് പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് നമ്പേഴ്സ് നെഗറ്റീവ് പ്ലസ് നെഗറ്റീവ് ആണെങ്കിൽ എന്താണ് നെഗറ്റീവ് നമ്പേഴ്സ് പക്ഷെ പോസിറ്റീവ് നെഗറ്റീവ് വരുവാണെങ്കിൽ എന്താണ് വലിയ സംഖ്യയിൽ നിന്ന് ചെറുത് കുറയ്ക്കുക എന്നിട്ട് വലുതിന്റെ ചിഹ്നം എന്താണെന്ന് നോക്കുക അതെടുത്തിടുക ഓക്കെ പിന്നെ പോസിറ്റീവിന്റെ പോസിറ്റീവ് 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 ടു നെഗറ്റീവ് നെഗറ്റീവ് ആണ് അപ്പം രണ്ട് ചിഹ്നങ്ങൾ വരുമ്പോഴാണ് ശ്രദ്ധിക്കാനുള്ളത് ഓക്കെ പോസിറ്റീവ് നെഗറ്റീവ് വരുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ട കാര്യം ബാക്കിയെല്ലാം ഈസിയാണ് നെഗറ്റീവ് ടു നെഗറ്റീവ് പോസിറ്റീവ് ആണ് ഓക്കെ അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒന്ന് ശ്രദ്ധിക്കാനുള്ളത് പോസിറ്റീവ് നെഗറ്റീവ് നമ്പേഴ്സിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് എപ്പോഴും എന്നേക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഈ പോസിറ്റീവ് നെഗറ്റീവ് നമ്പേഴ്സ് എന്നുള്ളത് ഓക്കെ അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കൂടുതൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും വേറെ ഏത് ക്ലാസ് ആണെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക അതിനനുസരിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഓക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ സോ വീണ്ടും കാണുന്നതായിരിക്കും താങ്ക് യു സോ മച്ച് സീ യു സൂൺ